ഓം നമോ ഭഗവതേ മാതാജി. വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം ജയമുദീരയേ നഷ്ടപ്രായേ തവദേശം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തി ഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘനഗിരിം തത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേകം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാരജാതം സദ്ഗുണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സർവദൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്യദാംശനം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപീശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനീശ്വരി പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേ പതിതാനാം പാവനേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ പാശ്ചാത്യദേശതാരിണേ. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ. കൃഷ്ണ. ഒന്നാണ് ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ മംഗലാപുരത്തിന്റെ ഭക്തി സദാചാര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ മാതാജി. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പാചകത്തിനെ കുറിച്ചാണ്. ഭഗവാന് പ്രസാദം ഉണ്ടാക്കുന്ന കാര്യത്തെ കുറിച്ചാണ് ഇന്ന് പഠിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ പാചകം എങ്ങനെ ഭഗവാന് പ്രസാദം ഉണ്ടാക്കണം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. വൃത്തിയും വെടുപ്പും ഒക്കെ ഉണ്ടായിരിക്കണം. പിന്നെ വെജിറ്റേറിയൻ ആയിരിക്കണം എന്നൊക്കെ നമ്മൾ ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. പിന്നെ എന്നാലും അത് ഒന്നുകൂടെ സ്ട്രെസ് ചെയ്ത് പറയുകയാണ്. അടുക്കള പൂജാമുറിയുടെ അല്ലെങ്കിൽ ആൾട്ടറിന്റെ ഒരു വിപുലീകരണമാണ്. അപ്പൊ നമ്മുടെ പൂജാമുറിയാണ് ആൾട്ടർ എന്ന് പറയുന്നത് അല്ലേ. ഭഗവാൻ രാധാറാണിയുടെയും ഭഗവാന്റെയും പിന്നെ നമ്മുടെ ഗോസ്വാമിമാരുടെയും നരസിംഹമൂർത്തിയുടെയും നമ്മുടെ ഗുരു ആചാര്യന്മാരുടെയും എല്ലാം പടം വെച്ചിരിക്കുന്ന, ചിലര് പ്രതിമ വയ്ക്കും, ചിലര് പടം വയ്ക്കും. അപ്പൊ അവരുടെ എല്ലാം. ഹരേ കൃഷ്ണ. മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്യുമോ? മാതാജി ഗാലക്സി എന്ന് പറഞ്ഞ ആരാണ് മാതാജി? മ്യൂട്ട് ചെയ്ത ആള്. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് അപ്പൊ ഈ പടമൊക്കെ വെച്ച് നമ്മൾ പടമോ അല്ലെങ്കിൽ പ്രതിമയോ ഒക്കെ വെച്ച് പൂജിക്കുന്നതാണ് ആൾട്ടർ എന്ന് പറയുന്നത്, പൂജാമുറി തന്നെ. അപ്പൊ അത് അടുക്കള എന്ന് പറയുന്ന അതിന്റെ ഒരു എക്സ്പാൻഷൻ ആയിട്ടാണ് കണക്കാക്കുന്നത്. കാരണം എന്താ, പൂജാമുറിയിൽ വയ്ക്കുന്നതെല്ലാം എവിടെയാണ് നമ്മൾ പാചകം ചെയ്യുന്നത്? അടുക്കളയിൽ അല്ലേ. അപ്പൊ പൂജാമുറി പോലെ തന്നെ അടുക്കള പരിശുദ്ധി ഉള്ളതായിരിക്കണം എന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. പൂജാമുറി നമ്മളെപ്പോഴും നല്ല പവിത്രമായിട്ട് വയ്ക്കും അല്ലേ, വൃത്തിയായിട്ടൊക്കെ വയ്ക്കും അല്ലേ. അതേപോലെ അടുക്കളയും വൃത്തിയുള്ളതായിരിക്കണം, പൂജാമുറി പോലെ വൃത്തിയുള്ളതായിരിക്കണം. അതാണ് ഇവിടെ വിപുലീകരണം എന്ന് വെച്ചാൽ എക്സ്പാൻഷൻ. കാരണം
അവിടെ പാചകം ചെയ്യുന്നതെന്തും ഭഗവാന് സമർപ്പിക്കാം. അപ്പൊ നമ്മള് അടുക്കളയിൽ പാചകം ചെയ്യേണ്ടത് അപ്പൊ വെജിറ്റേറിയൻ ഫുഡ് ആയിരിക്കണം എന്നുള്ളതാണ് അതിന്റെ ധ്വനി, അല്ലെ? ഒരു നോൺ വെജിറ്റേറിയൻ ഫുഡ് അവിടെ പാചകം ചെയ്യാൻ പാടില്ല. അപ്പം വെജിറ്റേറിയൻ ഫുഡ് പാചകം ചെയ്താലേ നമുക്ക് ഭഗവാന് സമർപ്പിക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ അടുക്കളയിൽ പാചകം ചെയ്യുന്നതെല്ലാം ഭഗവാന് സമർപ്പിക്കേണ്ടതാണ്. അതിനാൽ അടുക്കളയിൽ ചെയ്യുന്നതെന്തും ഭഗവാനോടുള്ള കരുതലോടെയും ശ്രദ്ധയോടെയും കൂടി വേണം ചെയ്യാൻ. അപ്പൊ ഇത് ഭഗവാന് സമർപ്പിക്കേണ്ടതാണ് എന്നുള്ള ശ്രദ്ധയോടെയാണ് നമ്മളത് ചെയ്യേണ്ടത്. അപ്പൊ വൃത്തിയും വെടിപ്പും, പിന്നെ എന്താണ് നമ്മൾ പാചകം ചെയ്യുമ്പോൾ ഭഗവാനെ കുറിച്ചുള്ള ഒരു ചിന്തയുണ്ടായിരിക്കണം, അല്ലെ? ഭഗവത് സ്മരണയോടെ അല്ലെങ്കിൽ ചിന്തയോടെയാണ് നമ്മൾ പാചകം ചെയ്യേണ്ടത്. എന്ന് പറയുന്നത് നമുക്കിപ്പം നാമം ജപിക്കുക അല്ലെങ്കിൽ കീർത്തനങ്ങൾ ചൊല്ലുക അങ്ങനെയുള്ള, പിന്നെ ചിലരെന്ത് ചെയ്യും, എന്തെങ്കിലും പ്രഭാഷണം ഭഗവാനെ കുറിച്ചുള്ള ഏതെങ്കിലും പ്രഭാഷണം മൊബൈലിൽ ഓൺ ചെയ്ത് വെച്ചിട്ട് അല്ലേ പാചകം ചെയ്യാം. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പൊ നമ്മുടെ ശ്രദ്ധ ഭഗവാനിൽ തന്നെ ആയിരിക്കും എപ്പോഴും. അപ്പൊ നമുക്ക് ഇത് ഹെഡ്ഫോൺ ഉണ്ടെങ്കിൽ അത് വെച്ച് കേൾക്കാം, അല്ലെങ്കിൽ ബ്ലൂടൂത്ത് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് മറ്റാർക്കും ഡിസ്റ്റർബൻസ് ഇല്ലാതെ നമുക്ക് മാത്രമായിട്ട് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ ഡ്രസ്സില് ഒരു അറയുണ്ടെങ്കിൽ ഒരു എന്താണ് ഈ മൊബൈൽ ഇടാനുള്ള ഒരു സംവിധാനം ഉണ്ടെങ്കിൽ നമുക്ക് ഏതാണ് ഹെഡ്ഫോൺ വെച്ചിട്ട് നമുക്കത് കേൾക്കാൻ, അത് ഇല്ലെങ്കിൽ ബ്ലൂടൂത്ത് ഉപയോഗിച്ച് നമുക്ക് ഇതെല്ലാം കേട്ടുകൊണ്ട് നമുക്ക് പാചകം ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ നാമം ജപിക്കുക, എന്തെങ്കിലും ശ്ലോകങ്ങൾ കീർത്തനങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ട് ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്യുന്നതാണ് ഭഗവാന് പ്രിപ്പറേഷൻ നടത്തുമ്പം ആഹാരം അല്ലെങ്കിൽ ഏതാണ് നമ്മൾ ഭോഗ്, അല്ലെ? ഭോഗ് എന്നാ പറയുന്നത്, അല്ലെ? അപ്പം ഭോഗ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചാണ് ചെയ്യേണ്ടത്, വൃത്തിയോടെ. നമ്മളിപ്പോ പിന്നെ ഡി ടി കിച്ചൺ എന്ന് പറയുന്ന ടെമ്പിളിൽ, അല്ലെ? ടെമ്പിളിൽ ഭഗവാന് വേണ്ടിയിട്ടുള്ള പ്രസാദം ഉണ്ടാക്കുന്നത് വേറൊരു അടുക്കളയിലാണ്. പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആഹാരം ഉണ്ടാക്കുന്നത് വേറൊരിടത്താണ്, വലിയ അടുക്കളയാണത്. ഇതൊരു കുഞ്ഞടുക്കള, നമ്മളെ വീട്ടിലുള്ള പോലെയുള്ള ഒരു അടുക്കളയിലാണ് ഭഗവാന് വേണ്ടി പ്രസാദം ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഭഗവാന് നിവേദിച്ച് കഴിഞ്ഞ് ഇത് മഹാപ്രസാദമായിട്ട് നമുക്ക് കിട്ടാം. എന്നിട്ട് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു ഡിവോട്ടിക്ക് കൊടുക്കുമ്പോഴാണ് അത് മഹാപ്രസാദമാകുന്നത്. ആ പ്രസാദം നമ്മൾ എല്ലാവർക്കും വേണ്ടി പാചകം ചെയ്ത പ്രസാദത്തോടെ മിക്സ് ചെയ്യും, അതിൽ ചേർക്കും. അപ്പൊ അത് മഹാപ്രസാദമായി. മനസ്സിലായില്ലേ? അത് ഭഗവാന് കൊടുക്കുന്നില്ല, പക്ഷെ ഭഗവാന് കൊടുത്ത പ്രസാദം ഏതുമായിട്ട് ചേർക്കാം? എല്ലാവർക്കും വേണ്ടിയിട്ട് വലിയ കിച്ചണിൽ കുക്ക് ചെയ്തതിൻ്റെ കൂടെ ചേർക്കാം, പ്രസാദം അതിൽ ചേർക്കാം. അപ്പൊ ഏതിനോടൊപ്പം ചേർക്കുമ്പോൾ അതെല്ലാം എന്തായിട്ട് മാറും? പ്രസാദമായിട്ട് മാറും. അപ്പൊ നമ്മൾ എന്ത് വേണമെന്നാണ് ഭഗവാന് ചെയ്യുമ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. ഭഗവാനെ എവിടെയാണോ ക്ഷേത്രത്തിലേതുപോലെ ഔപചാരികമായിട്ട് സ്ഥാപിച്ചിട്ടുള്ളത് അവിടെ പ്രതീക്ഷിക്കുന്ന മാനദണ്ഡങ്ങൾ വളരെ ഉയർന്നതും കർശനവുമാണ്. പ്രത്യേകിച്ച് പ്രതിമ വെച്ച് ആരാധിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്നാണ്. പ്രതിമ എന്ന് പറയുമ്പോൾ ടെമ്പിളിലും പ്രതിമയാണ് വെക്കുന്നത്, അല്ലേ? അപ്പൊ ടെമ്പിളിൽ വെക്കുന്ന പോലെയുള്ള പ്രതിമകളാണ് വീട്ടിൽ വെക്കുമ്പോൾ അത് ഭഗവാന്റെ രൂപത്തന്നെ നമ്മൾ അവിടെ സ്ഥാപിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ടെമ്പിളിൽ ചെയ്യുന്ന എല്ലാ നിയമങ്ങളും അനുസരിച്ചായിരിക്കണം വീട്ടിലും അങ്ങനെ പ്രതിമ വെച്ച് ആരാധിക്കുമ്പോൾ ചെയ്യേണ്ടത് എന്നാണ്. താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു പരിധിവരെ ഗാർഹിക അർച്ചാമൂർത്തിയെ പരിപാലിക്കുന്നതിൽ ക്ഷേത്രത്തിലെ പോലെ പരിപാലിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ മാനദണ്ഡങ്ങൾ ഇളവ് നൽകാവുന്നതാണ്. കാരണം ഉദാഹരണത്തിന് അടുക്കളയിലോ ആൾട്ടറിന് മുന്നിലോ ഭക്ഷണം കഴിക്കരുതെന്നാണ് നിയമം. എന്നിരുന്നാലും ഇത് പല വീടുകളിലും ആൾട്ടറും അടുക്കളയും ഡൈനിങ് ടേബിളും ഒരു മുറിയിലായതിനാൽ മുകളിൽ പറഞ്ഞ നിയമങ്ങളും കാര്യങ്ങളും പാലിക്കാൻ കഴിയാതെ വരാം. അപ്പൊ എന്താ വെച്ചാല് നമ്മൾ കുക്ക് ചെയ്യുന്നതിലൊന്നും നിയമം എന്ത് ചെയ്യുന്നില്ല, ഇളവ് വരുന്നില്ല. കഴിക്കുന്നതിൽ മാത്രമേ ഇളവ് പറയുന്നുള്ളൂ, അല്ലേ? അപ്പൊ നമ്മളിപ്പോ സ്മാൾ ആയിട്ടുള്ള വീടുകളായിരിക്കും, പഴയ വീടുകളൊക്കെ ആണെങ്കിൽ ഒരുപാട് മുറികളും ഒക്കെ ഉണ്ടാവും, അല്ലേ? അപ്പൊ നമ്മൾ ഡൈനിങ് റൂം വേറെ കാണും, കിച്ചൺ വേറെ കാണും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ടെമ്പിളിൽ ചെയ്യുന്നത് പോലെ ചെയ്യാം. അപ്പൊ നമ്മുടെ ഇപ്പൊ കുഞ്ഞു വീടുകള് ഫ്ലാറ്റുകളൊക്കെ കുറച്ച് മുറികളെ കാണുള്ളൂ. അങ്ങനെ വരുമ്പോ ഏതാണ് ഡൈനിങ് ടേബിളും പിന്നെ ഏതാണ് ഭഗവാന്റെ പ്രതിഷ്ഠ വെച്ചിരിക്കുന്ന റൂമും ഒരേ ഇടത്തായിരിക്കും വരിക, അല്ലേ?
അപ്പൊ അങ്ങനെ വരുമ്പോ ചിലയിടത്ത് ഒറ്റ റൂമേ ഉള്ളൂ എങ്കിൽ അവിടെ അടുക്കളയും അതേ മുറിയിൽ തന്നെ വരും അല്ലേ. ഈ ബോംബെ തുടങ്ങിയ സ്ഥലത്തൊക്കെ ഒറ്റ റൂം പിന്നെ ഫ്ലാറ്റുകളായിരിക്കും. അപ്പൊ കിച്ചണും ബെഡ്റൂമും അതേപോലെ തന്നെ പൂജാമുറിയും ഡൈനിങ് ടേബിളും എല്ലാം ഒന്ന് തന്നെ ആയിരിക്കും. അതവിടെ പറഞ്ഞിരിക്കുന്നത് ഏതാണ് പ്രത്യേക അല്ലെ. താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു പരിധിവരെ ഗാർഹിക അർച്ചാമൂർത്തിയെ പരിപാലിക്കുന്നത് ക്ഷേത്രത്തെ പോലെ പരിപാലിക്കാൻ സാധിക്കാതെ വരുന്ന സാഹചര്യത്തിൽ മാനദണ്ഡങ്ങളിൽ ഇളവ് നൽകാവുന്നതാണ്. അങ്ങനെ എല്ലാം ഒരു മുറിയില് അല്ലെങ്കിൽ 2 മുറിയിലായിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ വേണ്ടി വരും എന്നാണ്. കാരണം ഉദാഹരണത്തിന് അടുക്കളയിലോ അൾട്ടറിന് മുന്നിലോ ഭക്ഷണം കഴിക്കരുതെന്നാണ് നിയമം. പക്ഷെ നമുക്കിപ്പോ അങ്ങനെ കഴിക്കേണ്ടി വരാം. ആൾട്ടർ വെച്ചിരിക്കുന്നത് എവിടെയായിരിക്കും? ഹാളിലായിരിക്കും അല്ലേ. ആ ഹാളിൽ തന്നെയാണ് ഡൈനിങ് ടേബിൾ ഇടുന്നത്. അപ്പൊ അവിടെ ഇരുന്ന് നമ്മൾ കഴിക്കേണ്ടി വരും. ക്ഷേത്രത്തിലാണെങ്കിൽ അങ്ങനെ കഴിക്കത്തില്ല. എന്നിരുന്നാലും ഇന്ന് പല വീടുകളിലും ആൾട്ടറും അടുക്കളയും ഡൈനിങ് ടേബിളും ഒരു മുറിയിലായതിനാൽ മുകളിൽ പറഞ്ഞ നിയമങ്ങളും കാര്യങ്ങളും പാലിക്കാൻ കഴിയാതെ വരാം. ഭഗവാന്റെ സന്നിധിയിൽ ഭക്ഷണം കഴിക്കുന്നത് ഒഴിച്ചുകൂടാനാവാത്തതാണെങ്കിൽ ആൾട്ടർ തിരശീലകൾ കൊണ്ട് മറയ്ക്കണം. അപ്പൊ എങ്ങനെയാണ്? പൂജാമുറി നമ്മൾ മറച്ചിട്ടില്ല, മുറിയായിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യണം? നമ്മളവിടെ കർപ്പനെങ്കിലും ഇട്ട് മറയ്ക്കണമെന്നാണ് പറയുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭഗവാന് കൊടുത്തു കഴിഞ്ഞാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഭഗവാന് കൊടുത്ത് ഭഗവാന്റെ ആ പാത്രം എല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ശേഷമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, പ്രസാദം കഴിക്കുന്നത്. അങ്ങനെ വരുമ്പോ ഏതാണ്? മുറിയില്ല എങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ അവിടെ എന്താണ് ഭഗവാന്റെ പടം അല്ലെങ്കിൽ പ്രതിമ ഒക്കെ വച്ചിരിക്കുന്നിടം എന്ത് ചെയ്യണം? കർപ്പനിട്ട് മറയ്ക്കണം. അപ്പൊ ഭഗവാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കഴിക്കണ്ട എന്നുള്ളതാണ്. നമ്മൾ ചോദിച്ചാൽ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് അല്ലേ എന്നാണ്. പക്ഷെ എന്താണ്, എന്നാലും ഒരിടത്ത് നമ്മൾ സ്ഥാപിച്ചിരിക്കുകയാണ് അല്ലെ. അങ്ങനെ വരുമ്പോ അതിന്റെ മുന്നിലിരുന്ന് മറയ്ക്കാതെ കഴിക്കണ്ട. വീട്ടുകാർ അനുയോജ്യമായ നിലവാരം മനസ്സിൽ സൂക്ഷിക്കുകയും അവരുടെ പ്രത്യേക കാര്യങ്ങളിൽ സാഹചര്യങ്ങളിൽ കഴിയുന്നത്ര അതിനോട് അടുത്ത് വരാൻ ശ്രമിക്കുകയും വേണം. അപ്പൊ നിയമങ്ങൾ പറയുന്നുണ്ട്. ആ നിയമങ്ങൾക്ക് ഏറ്റവും അടുത്ത് വരാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ്. അപ്പൊ നല്ല നിലവാരം പുലർത്തണമെന്ന് വെച്ചാൽ നമ്മളെ വീട് വൃത്തിയും വെടിപ്പും അതേപോലെ നിയമങ്ങളൊക്കെ ഏകദേശമെങ്കിലും നിയമങ്ങൾക്ക് മാത്രമേ ഇളവുള്ളൂ. മറ്റതെല്ലാം നല്ല വൃത്തിയും വെടിപ്പും എല്ലാം ഉണ്ടായിരിക്കുകയും വേണം. നിയമങ്ങൾക്ക് ചിലപ്പോൾ ഇളവ് എന്ന് വെച്ചാൽ ഭഗവാന്റെ അതേ റൂമിലിരുന്ന് കഴിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നമ്മൾ കൃഷ്ണന് വേണ്ടി പാചകം ചെയ്യുന്നുവെന്ന് എപ്പോഴും ഓർക്കണം. അപ്പൊ നമ്മൾ എന്താണ് പാചകം ചെയ്യുമ്പോൾ ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് മടുപ്പ് തോന്നത്തില്ല. ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ കുക്കിംഗ് നടത്തുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നാതെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ നമ്മൾ സാധാരണ ടെമ്പിൾ DT കിച്ചണിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ അവിടെ രാധാറാണിയുടെ പടം ആ മുറിയുടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായിരിക്കും, പുറത്തായിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. ആദ്യം നമ്മൾ ആചമനം ചെയ്ത് അല്ലെ, നമ്മൾ സ്വയം വൃത്തിയൊക്കെ ആക്കി ആചമന മന്ത്രമൊക്കെ നമ്മൾ പഠിക്കാം. അപ്പൊ അതൊക്കെ ചെയ്തിട്ട് ഗംഗേരി യമുന ചെയ്വ അതുകൊണ്ട് പിന്നെ ഏതാണ് നമ്മൾ കയ്യിലെടുത്ത് പ്രാർത്ഥിച്ച് നമ്മൾ ചെയ്യണം. മറ്റൊരു ആവാഹനമാണ്. ആചമനം കയ്യിലെടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ മുമ്പ് ഒരിക്കൽ പറഞ്ഞില്ലേ. അങ്ങനെ എന്നിട്ട് നമ്മൾ ശകലം ഒരു തുള്ളി കുടിക്കുകയും ബാക്കി നമ്മുടെ തലയിലും ശരീരത്തിലും തളിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് രാധാറാണിയുടെ പെർമിഷൻ വാങ്ങിച്ചാണ് നമ്മൾ DT കിച്ചണിൽ കയറുക. വൃത്തിയോടെയാണ് നമ്മൾ പോകുന്നത് അല്ലെ. കുളിച്ച് വൃത്തിയായി പുതിയ വസ്ത്രമൊക്കെ ധരിച്ച് പോകും. എന്നിട്ട് അവിടെ ചെന്ന് നമ്മൾ കൈയും കാലും ഒക്കെ കഴുകും, മുഖമൊക്കെ കഴുകും. അത് കഴിഞ്ഞ് വായും മുഖവും കൈയും കാലും ഒക്കെ കഴുകിയിട്ട് എന്ത് ചെയ്യുന്നു? രാധാറാണിയെടുത്ത് പെർമിഷൻ ചോദിച്ചിട്ടാണ് നമ്മൾ കിച്ചണിൽ കയറുന്നത്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് രാധാറാണിയാണ് പ്രധാനമായിട്ട് പാചകം ചെയ്യുന്നതായിരുന്നു അല്ലേ. അപ്പൊ അതുകൊണ്ട് ഭഗവാന് ഭക്ഷണം പാചകം ചെയ്യാനുള്ള അവകാശം രാധാറാണിക്കാണ്. അപ്പൊ നമ്മൾ ഭക്ഷണം ചെയ്യുമ്പോൾ ആഹാരം പാചകം ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ പെർമിഷൻ വാങ്ങിക്കണം. ഒരാൾ ഈ ചെറിയ നിയമങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധാലുക്കളായാൽ തനിക്ക് വേണ്ടിയല്ല ഭഗവാൻ കൃഷ്ണന് വേണ്ടി ആണ് പാചകം ചെയ്യുന്നതെന്ന ബോധം ഉണ്ടായിരിക്കും. അടുക്കളയിൽ വൃത്തിയുള്ളതും മലിനമാകാത്തതുമായ വസ്ത്രങ്ങൾ മാത്രമേ ധരിക്കാവൂ.
ടോയ്ലറ്റിൽ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ ധരിക്കാൻ പാടുള്ളതല്ല. കുളിച്ചിട്ടല്ലാതെ മലവിസർജനം കഴിഞ്ഞ് അടുക്കളയിൽ കയറാൻ പാടില്ല. ഒരാളുടെ വീട്ടിൽ ചെറിയ കുട്ടികളുള്ളവർക്ക് ഇത് പിന്തുടരാൻ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്താണ്? വൃത്തിയും മലിനമാകാത്ത വസ്ത്രങ്ങൾ വേണം. ടോയ്ലറ്റിൽ പോയ എന്താണ് ആ വസ്ത്രം ധരിക്കാൻ പാടില്ല. കുളിച്ചിട്ട് വേണം ടോയ്ലറ്റിൽ പോയാൽ അടുക്കളയിൽ കയറാൻ എന്നാണ്. പിന്നെ ഇതാണ് ഇതെല്ലാം ഇതാണ് ബുദ്ധിമുട്ട് വരുന്നത്. ചെറിയ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർ ഓടി നടന്ന് ഓരോന്ന് തട്ടി മറിച്ചിടും, അല്ലെ, കൈയിടുകയും ഒക്കെ ചെയ്യുമല്ലേ. കൊച്ചുകുട്ടിയൊക്കെ ഇതൊന്നും അറിഞ്ഞൂടല്ലോ. പിന്നെ നഖങ്ങൾ വൃത്തിയുള്ളതും വളരെ ചെറുതുമായിരിക്കണം. കഴിഞ്ഞ ക്ലാസ് നമ്മൾ പഠിച്ചു 4 ദിവസത്തിലൊരിക്കൽ നഖം വെട്ടണമെന്ന്, അല്ലേ. പാചകം ആരംഭിക്കുന്നതിന് മുമ്പ് അടുക്കളയ്ക്ക് അകത്ത് പ്രവേശിക്കുമ്പോൾ കൈകൾ സോപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകണം. അതിപ്പോ നമുക്ക് ആണെങ്കിലും നമ്മൾ കഴുകണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൈ കഴുകി സോപ്പിട്ട് കൈ കഴുകിയാണ് വേണ്ടത്. ഓരോന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൈ നന്നായിട്ട് കഴുകുന്നത് നല്ലതാണ്. പാചകം ചെയ്യുമ്പോൾ വൃത്തിഹീനമായ പ്രതലങ്ങളിൽ സ്പർശിച്ച ശേഷവും ഡസ്റ്റ് ബിന്നുകൾ, തറ, ഫോണുകൾ, അല്ലെങ്കിൽ ഒരാളുടെ ശരീരത്തിന്റെ താഴത്തെ ഭാഗം, അല്ലെങ്കിൽ ഒരാളുടെ മുടി, മുഖം, വായ, മൂക്ക് മുതലായവ തൊടുകയാണെങ്കിൽ കൈകൾ കഴുകണം. അപ്പൊ എന്ന് വെച്ചാൽ അങ്ങേറ്റത്തെ വൃത്തി നമുക്ക് ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ അശ്രദ്ധമായിട്ട് നമ്മൾ തലയിലൊക്കെ കൈവയ്ക്കും, അല്ലെ, ആ ചെവിയിലും മൂക്കിലും ഒക്കെ നമ്മൾ കൈവച്ചെന്നിരിക്കും. അതൊക്കെ പാടില്ല. അത് ചെയ്താൽ നമ്മൾ സോപ്പിട്ട് കൈയിടണം എന്നാണ്. അടുക്കള ജോലി സ്ഥലത്ത് കുട്ടികളെ ഇരുത്താതിരിക്കുന്നത് ആണ് നല്ലത്. കാരണം അവരുടെ വസ്ത്രങ്ങൾ അണുക്കളെ അടുപ്പ് തിണ്ണയിലേക്ക് മാറ്റും. ഒഴിവാക്കാനാകാത്തത് ആണെങ്കിൽ അവർക്ക് ഇരിക്കാൻ ഒരു സ്ഥലം പ്രത്യേകിച്ച് വെക്കുക, എന്നിട്ടത് വൃത്തിയാക്കുക. അപ്പം ചിലപ്പോൾ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ എന്താണ്, അവരൊറ്റയ്ക്ക് വിട്ടിട്ട് അടുക്കളയിൽ പോയി ജോലി ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അവരെയും കൂടെ അടുക്കളയിൽ കൊണ്ടിരുത്ത്. അപ്പം നമ്മൾ അടുക്കള എന്താണ് സ്ലാബിന്റെ പുറത്തല്ലേ, കുക്ക് ചെയ്യുന്ന സ്ലാബിന്റെ പുറത്ത് കുട്ടികളെ ഇരുത്തരുത്. കാരണം എന്താണ്, അവരിങ്ങനെ തറയിലൊക്കെ നിരങ്ങിയും, അല്ലെ, കളിച്ചും നിരങ്ങിയും ഒക്കെ ആയിരിക്കും കുട്ടികൾ. അപ്പൊ അവരുടെ ഡ്രസ്സ് ചെയ്തിരിക്കും, മലിനമായിരിക്കും, അണുക്കളുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ആ അണുക്കളുള്ള ഡ്രസ്സുമായിട്ടായിരിക്കും നമ്മൾ അവരെ എവിടെ ഇരുത്തുന്നത്? ഈ സ്ലാബിന്റെ പുറത്ത് പിടിച്ചിരുത്തുന്നത്. അപ്പൊ അത് പാടില്ല എന്നാണ്. അങ്ങനെ ഇരുത്തണം എന്ന് അടുക്കളയിൽ ഇരുത്തണമെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് വേറൊരു സ്ഥലം കണ്ടുപിടിച്ച് അവരെ സേഫ് ആയിട്ട് അവിടെ ഇരുത്തുക എന്നാണ്. അങ്ങനെ പിന്നെ ഇവിടെ എന്താണ്, അവരുടെ വസ്ത്രങ്ങൾ അണുക്കളെ അടുപ്പ് തിണ്ണയിലേക്ക് മാറ്റും. ഒഴിവാക്കാനാകാത്തതാണെങ്കിൽ അവർക്ക് ഇരിക്കാൻ ഒരു പ്രത്യേക സ്ഥലം വയ്ക്കുക, എന്നിട്ട് അത് വൃത്തിയാക്കുക, ആ സ്ഥലം വൃത്തിയാക്കുക. അടുപ്പ് തിണ്ണയിൽ പുറം ചാഞ്ഞു നിൽക്കുന്നത് ഒഴിവാക്കുക. കാരണം എന്താണ്, നമ്മൾ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അടുപ്പ് തിണ്ണയിൽ ചാരി നിൽക്കും, അല്ലേ. അത് ചാരി നിൽക്കാൻ പാടില്ല. കാരണം വസ്ത്രങ്ങളിൽ നിന്ന് വീണ്ടും അണുക്കൾ പാചകം ചെയ്യുന്ന സ്ഥലത്തേക്ക് പടരുന്നതാണ്. മാത്രവുമല്ല അടുപ്പ് തിണ്ണയിൽ മുടി വീഴാൻ സാധ്യതയുണ്ട്. അപ്പൊ ഭഗവാന് കൊടുക്കുന്ന ഓഫറിങ്ങില് ഒന്നും മുടി വീഴാനായിട്ട് പാടില്ല. അപ്പൊ നമ്മളെ മുടിയാണെന്ന് പറഞ്ഞ് നമ്മളെടുത്ത് കളയും. പക്ഷെ അത് ഭഗവാന് കൊടുക്കാനായിട്ട് അശുദ്ധിയായിട്ട് മാറും. നമ്മുടെ തലമുടിയൊക്കെ വീണാല് അത് അശുദ്ധിയായിട്ട് മാറും. അതുകൊണ്ട് നമ്മൾ പുറം തിരിഞ്ഞ് നിന്ന് ചാരി നിന്ന് എന്ത് ചെയ്യരുത്, അടുപ്പ് തിണ്ണയുടെ അവിടെ പുറം തിരിഞ്ഞ് നിൽക്കരുത് എന്നാണ്. മുടിയൊക്കെ കൊഴിഞ്ഞു വീഴാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നാണ്. പാചകം ചെയ്യുമ്പോൾ വായിൽ ഒന്നും വയ്ക്കരുത്. അടുക്കളയിൽ വെച്ച് അടുക്കളയിലെ സിങ്കിൽ വായി കഴുകാൻ പാടില്ല. അപ്പൊ നമ്മൾ വായിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് എന്നുവെച്ചാൽ കഴിച്ചുകൊണ്ടൊക്കെ പാചകം ചെയ്യും, എന്തെങ്കിലും ചവച്ചുകൊണ്ടൊക്കെ, അല്ലേ. അങ്ങനെ ചവച്ചുകൊണ്ടൊന്നും പാചകം ചെയ്യാൻ പാടില്ല. പിന്നെ എന്താണ്, അടുക്കളയിലെ സിങ്കിൽ വാ കഴുകാനും പാടില്ല. കാരണം എന്താണ്, അവിടെ വെച്ചാണ് നമ്മൾ ഓരോന്ന് പെരുമാറിയിട്ട് അത് അടുപ്പത്ത് വെച്ച് ഭഗവാന് ആഹാരം, അല്ലെ, നിവേദ്യം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അവിടെ തുപ്പാനായിട്ട് പാടില്ല, വാ കഴുകി തുപ്പാൻ പാടില്ല. പാകം പരിശോധിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഭക്ഷണം രുചിച്ചോ അല്ലെങ്കിൽ മണത്തോ നോക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ അറിയാതെ തന്നെ ചെയ്യുന്ന കാര്യമാണ് എന്ത് ചെയ്യുക, ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ നോക്കുന്നത്, അല്ലേ.
അങ്ങനെ ഉപ്പും പുളിയും നോക്കി കൊടുക്കരുത് ഭഗവാൻ. അതപ്പോ എന്താണ്, നമ്മൾ ഉപ്പും പുളിയും നോക്കുകയാണെങ്കിൽ അതെന്തായിട്ട് മാറും, നമ്മുടെ ഉച്ഛിഷ്ടമായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് വരും നമുക്ക് കുറെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഒരു കണക്കുണ്ടല്ലോ, ഇത്ര ഉപ്പ് വേണം എന്നൊക്കെ, ഇത്ര പുളി ഒഴിക്കണം എന്നൊക്കെ ഒരു കണക്കുണ്ടാവും. അഥവാ ഇച്ചിരി ഉപ്പ് കുറഞ്ഞാലും ഭഗവാന് കുഴപ്പമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാല്, നമ്മൾ ഒരു ചെറിയ ബൗളില് എന്ത് ചെയ്യണം, കൃഷ്ണ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒരു ചെറിയ ബൗളില് ഇച്ചിരി ഉപ്പും പിന്നെ നാരങ്ങ മുറിച്ചിട്ട് 4 പീസാക്കിയിട്ട് അതും വയ്ക്കും. പുളിക്ക് പകരം അതും വയ്ക്കും, ഒരു ബൗളിൽ വയ്ക്കും. ഇച്ചിരി ഉപ്പും നാരങ്ങ പീസാക്കിയിട്ട് അതും വയ്ക്കും. അപ്പൊ ഉപ്പും പുളിയും കുറഞ്ഞാലും ഭഗവാൻ ആ ഉപ്പും പുളിയും കഴിച്ചോളും. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ ഉപ്പും പുളിയും നോക്കേണ്ട കാര്യമില്ല. പകരം ഒരു ബൗളില് ചെറിയ കിണ്ണമില്ലേ, അതില് നാരങ്ങ കഴുകി പീസാക്കി അതിൽ വെക്കുക. അതിൽ എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ അതിൽ തന്നെ വെച്ചേക്കുക. അപ്പൊ അത് രുചിച്ചോ മണത്തോ നോക്കാൻ പാടില്ല. പാചകം ചെയ്യുമ്പോൾ ഉപയോഗത്തിനായി ഒരു പ്രത്യേക തുണി സൂക്ഷിക്കണം. ഭക്ഷണശേഷം കൈകൾ തുടയ്ക്കുവാൻ. ഇത് മറ്റുള്ളവർ ഉപയോഗിക്കരുത്. അപ്പൊ നമ്മൾ മാത്രം, പാചകം ചെയ്യുന്നവർ മാത്രം ഉപയോഗിക്കാനായിട്ട് അത് ദിവസവും നമ്മൾ കഴുകണം അല്ലെ, കഴുകി വൃത്തിയാക്കി വെക്കണം, ഉണക്കി വെക്കണം. ആ തുണിയിൽ വേണം നമ്മൾ കൈകൾ തുടയ്ക്കാനായിട്ട്. അത് വേറെ ആരും ഉപയോഗിക്കാൻ കൊടുക്കരുത്. ഭഗവാന് ഭോഗ് അല്ലെങ്കിൽ നിവേദ്യം സമർപ്പിക്കുന്ന പാത്രങ്ങൾ പ്ലേറ്റുകളും പാനപാത്രങ്ങളും, കുടിക്കാനുള്ള പാത്രം, ഗ്ലാസ്സുകൾ, മറ്റുള്ളവർ കഴിക്കുന്ന കുടിക്കുന്ന പ്ലേറ്റുകൾ, കപ്പുകൾ, ഗ്ലാസ്സുകൾ എന്നിവയിൽ നിന്ന് പ്രത്യേകം സൂക്ഷിക്കുകയും കഴുകുകയും വേണം. അപ്പൊ നമ്മള് ഭഗവാന്റെ പാത്രങ്ങൾ ഒരു പ്രത്യേക സ്ഥലത്ത് വയ്ക്കും അല്ലെ, മാറ്റി വയ്ക്കും. ഗ്ലാസും എല്ലാം, ബൗളാണെങ്കിലും പ്ലേറ്റ് ആണെങ്കിലും എല്ലാം മാറ്റി വയ്ക്കും. അത് കഴുകാനായിട്ട് പ്രത്യേകിച്ച് സ്ക്രബ്ബർ വെച്ചേക്കാം. ആ സ്ക്രബ്ബർ അത് വേറെ ഒന്നിനും നമ്മൾ ഉപയോഗിക്കുന്നില്ല. പിന്നെ ആ സ്ക്രബ്ബർ എടുത്തിട്ട് നമ്മൾ ലിക്വിഡോ സോപ്പോ വച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എടുക്കത്തില്ല. സോപ്പും ലിക്വിഡോ അതെടുക്കത്തില്ല. നമ്മളെ പാത്രം കഴുകുന്നില്ല സാധാരണ, അതിന് ഉപയോഗിക്കത്തില്ല. അപ്പൊ നമ്മൾ കുറച്ച് ലിക്വിഡ് വേറെ എടുത്ത്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് സോപ്പ് മാറ്റി വെക്കും, സ്ക്രബ്ബറും മാറ്റി വെക്കും. അപ്പൊ അതെടുത്തിട്ടാണ് ഭഗവാന്റെ പാത്രങ്ങൾ കഴുകിയെടുക്കുന്നത്. നമ്മൾ ഭഗവാന് ഓഫർ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് അതൊന്നും കൂടെ നമ്മൾ കഴുകി തുടച്ചിട്ട് ഒരു പ്രത്യേക ടവലും കൂടെ വെച്ചേക്കാം. അപ്പൊ എന്താണ്, കഴുകി തുടച്ചിട്ടാണ് നമ്മൾ ആഹാരം അതിലെടുക്കുന്നത്, ഭഗവാന് ഓഫർ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് മാറ്റി വെക്കണം. എന്ന് വെച്ചാൽ പിന്നെ അവിടെ വരുന്നുണ്ട് പ്ലേറ്റുകൾ, അതവിടെ പറയും പ്രത്യേകം സ്പോഞ്ച് സൂക്ഷിക്കണമെന്ന് ഇവിടെ പറയുന്നുണ്ട്. പാചകം ചെയ്യുന്ന തിണ്ണ, കുക്കർ, സിങ്ക് തുടങ്ങിയവ പാചകം ചെയ്യുന്നതിന് മുമ്പും ശേഷവും വൃത്തിയാക്കണം. ഇപ്പൊ നമ്മൾ ഈ DT കിച്ചണിൽ പോകുമ്പോൾ രാവിലത്തെ ആഹാരം ഉണ്ടാക്കുന്ന മാതാജി വരും അല്ലെ, മാതാജി രാവിലത്തെ ആഹാരം ഉണ്ടാക്കും ഭഗവാനും. അപ്പൊ അതെല്ലാം ഓഫർ ചെയ്ത് അത് തിരിച്ചു കൊണ്ടുവന്ന് മറ്റുള്ളവർക്ക് പാചകം ചെയ്തിട്ടുള്ളതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ഭഗവാന് ഓഫർ ചെയ്ത പാത്രങ്ങളെല്ലാം ഇങ്ങനെ വൃത്തിയായിട്ട് കഴുകി ഉണക്കി അങ്ങനെ വയ്ക്കും, ഉണക്കാനായിട്ട് വയ്ക്കും. പിന്നെ അതേപോലെ തന്നെ പാചകം ചെയ്തിടം വളരെ വൃത്തിയായിട്ട് നന്നായിട്ട് എല്ലാ സാധനങ്ങളും കഴുകി, ടവലുകളെല്ലാം കഴുകി, പിന്നെ ഇതിൻ്റെ പുറമെല്ലാം കഴുകി, എല്ലാ പാത്രങ്ങളും കഴുകി, പാചകം ചെയ്യാൻ ഉപയോഗിച്ച എല്ലാ പാത്രങ്ങളും മിക്സി അങ്ങനെയുള്ള സകലതും കഴുകി തുടച്ച് വെച്ചിട്ട് അതിൻ്റെ പുറവും തിണ്ണ അല്ലെ, സ്ലാബിന്റെ പുറവും താഴെയും എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പൊ അടുത്ത ഉച്ചയ്ക്ക് ഉള്ള ആഹാരം പാചകം ചെയ്യാൻ വരുന്നവര് അവിടെ അടുക്കള എല്ലായിടും വളരെ നീറ്റായിരിക്കും. അവരെടുത്ത ആഹാരം പാചകം ചെയ്യും. അവര് പോകുമ്പോൾ അതേപോലെ അവിടെ പഴയതുപോലെ എല്ലാം ആക്കി വെച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ആരാണ് ഏതൊക്കെ സമയത്താണ് പാചകം ചെയ്യാൻ കയറുന്നത് അവരെല്ലാം അടുക്കള
എല്ലാം വളരെ നീറ്റാക്കി വെച്ചിട്ട് പോകും. അതേപോലെ തന്നെ ഭഗവാന്റെ പൂജ ചെയ്യുന്ന സാധനങ്ങളും എല്ലാം അതേപോലെ നീറ്റാക്കി വെച്ചിട്ടാണ് പൂജാരി പോകുന്നത്. അപ്പൊ ഒരേ പൂജാരി ആയിരിക്കത്തില്ല എല്ലാ സമയം അർച്ചന നടത്തുന്നത്, അല്ലേ? അപ്പൊ പല പല പൂജാരിമാരായിരിക്കും. നമ്മുടെ ക്ഷേത്രത്തിലാണെങ്കിൽ ഒരേ ആളായിരിക്കും, അല്ല? നമ്മൾ ശമ്പളം കൊടുത്ത് നിർത്തിയേക്കുന്നതായിരിക്കും, അല്ലെ? ക്ഷേത്രത്തിൽ നമ്മുടെ സാധാരണ ക്ഷേത്രത്തിലാണ്. അതേസമയം ഇസ്കോൺ ക്ഷേത്രത്തിലാണെങ്കിൽ ഓരോ സമയം ഓരോ പ്രഭുക്കന്മാരായിരിക്കും പൂജ ചെയ്യുക. അവര് ചെയ്ത് കഴിയുമ്പോൾ അവര് പഴയ പോലെ എല്ലാം വൃത്തിയാക്കി, തുടച്ച് വൃത്തിയാക്കി എല്ലാം മാറ്റി അടുത്ത പൂജയ്ക്കുള്ള എല്ലാം ക്ലിയർ ചെയ്ത് വെച്ചിട്ടാണ് പോവുക. അടുത്ത പൂജയ്ക്ക് തയ്യാറാക്കി വെച്ചിട്ടാണ് പോകുന്നത്. അടുത്ത പൂജ ചെയ്യാൻ വരുന്നയാള് അതെല്ലാം അടുത്ത് പൂജ ചെയ്യും. അവരും അതേപോലെ എല്ലാം വൃത്തി വെടുപ്പാക്കി വെച്ചിട്ട് പോകും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോ അടുക്കളയാണെങ്കിലും ഭഗവാന്റെ പൂജ ചെയ്യുന്നതാണെങ്കിൽ എല്ലാം എന്ത് ചെയ്യണം? വളരെ നീറ്റായിട്ട് വയ്ക്കണം. എപ്പോഴും വളരെ നീറ്റായിട്ട് ഇരിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പറയുന്നു ഈ സ്ഥലങ്ങളും പാത്രങ്ങളും ഒക്കെ എന്ത് ചെയ്യണം? പാചകം ചെയ്യുന്നതിന് മുമ്പും ശേഷവും വൃത്തിയാക്കണം എന്നാണ്. കിച്ചൺ സിങ്കിൽ ചിലപ്പോൾ ശൗചാലയത്തേക്കാൾ കൂടുതൽ കീടാണുക്കൾ അടങ്ങിയിരിക്കുന്നു എന്നത് രസകരമായ ഒരു വസ്തുതയാണ്. അപ്പൊ നമ്മൾ ദിവസവും എന്താണ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയില്ലെങ്കിൽ എന്താണ് നമ്മുടെ കക്കൂസിനേക്കാൾ മോശമായിട്ടായിരിക്കും നമ്മൾ സിങ്ക് കിടക്കുക എന്നാണ്. ഉപരിതലങ്ങൾ തുടയ്ക്കുന്നതിനുള്ള തുണികൾ സ്വയം നന്നായി കഴുകണം. തറയിൽ വീണത് ഉപയോഗിക്കുന്നതിന് മുമ്പ് കഴുകണം. അപ്പൊ എന്തെങ്കിലും സാധനം തറയിൽ വീണാല് അതും കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ സ്ലാബ് തുടയ്ക്കാനായിട്ട് പ്രത്യേകിച്ച് തുണികൾ ഉണ്ടായിരിക്കണം. അതുമെല്ലാം എല്ലായ്പ്പോഴും കഴുകി വൃത്തിയാക്കിയതായിരിക്കണം. ഒരു പച്ചക്കറി തറയിൽ വീണാൽ കഴുകിയ ശേഷം മാത്രം വീണ്ടും ഉപയോഗിക്കുക. ഒരാൾക്ക് സാംക്രമിക രോഗമുണ്ടെങ്കിൽ നിവേദ്യവും പാത്രങ്ങളും മലിനമാക്കാൻ സാധ്യതയുള്ളതിനാൽ അടുക്കള ഭാഗത്ത് അല്ലെങ്കിൽ അടുക്കളയിൽ ജോലി ചെയ്യരുത്. എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അല്ലെ എന്ത് ചെയ്യാൻ പാടില്ല? അടുക്കളയിൽ ജോലി ചെയ്യാൻ പാടില്ല. കാരണം എന്താ? ചുമയും തുമ്മലും അല്ലെ മൂക്കൊലിപ്പും ഒക്കെ ആയിട്ട് ചെന്ന് ജോലി ചെയ്താല് അതെന്താണ്? എങ്ങനെ ശ്രദ്ധിച്ചാലും ആഹാരത്തിൽ ഒക്കെ അല്ലെ പകരും, ആഹാരത്തിലൂടെ പകരും. അല്ലെങ്കിൽ അവിടെ കിച്ചണിൽ കയറുന്ന മറ്റുള്ളവർക്കും അത് പകരും. അതുകൊണ്ട് ഇങ്ങനെ സാംക്രമിക പകരുന്ന രോഗമുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യാനായിട്ട് പോകരുത്, അടുക്കളയിൽ ജോലി ചെയ്യരുത്. ഒരാൾ ശ്രദ്ധാപൂർവം എന്നാൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും അലങ്കോലങ്ങൾ ഒഴിവാക്കുകയും വേണം. അടുക്കളയിൽ അനാവശ്യ സംസാരം പാടില്ല. അപ്പൊ അടുക്കളയിൽ നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടാണ് ആഹാരം പാചകം ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഭഗവാന്റെ സ്മരണയും ചിന്തയും കീർത്തനങ്ങളും ഭഗവാനെ കുറിച്ചുള്ള സംസാരം മാത്രമേ പാടുള്ളൂ. അല്ലാത്തുള്ള സംസാരങ്ങൾ ഒഴിവാക്കുക. അതാണ് ശ്രദ്ധാപൂർവം എന്നാൽ കാര്യക്ഷമമായി പ്രവർത്തിക്കണം ഒരാൾ എന്നാണ് പറയുന്നത്. കാര്യക്ഷമമുണ്ട്, ശ്രദ്ധാപൂർവം. അലങ്കോലങ്ങൾ ഒഴിവാക്കണം. എല്ലാം വളരെ അടുക്കും ചിട്ടയോടും കൂടിയായിരിക്കണം. നമ്മളൊരു DT കിച്ചണിൽ കയറുമ്പോൾ നമുക്കറിയാം എല്ലാം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ്. നമ്മുടെ കിച്ചണും അതുപോലെ തന്നെ ആയിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ DT കിച്ചൺ അല്ലെങ്കിലും നമ്മൾ ഭഗവാന് പാചകം ചെയ്ത് വെക്കേണ്ട സ്ഥലമായത് കാരണം വൃത്തിയും വെടുപ്പും ഒക്കെ ഉണ്ടാകണം. വളരെ പ്രധാനം നിവേദ്യത്തിൽ മുടി വീഴാതെയും മലിനമാകാതെയും ഭക്തർ പ്രത്യേകം ശ്രദ്ധിക്കണം. മുടി വീഴുമ്പോൾ അത് മലിനമാകും, അല്ലേ? അത് പിന്നെ ഭഗവാന് കൊടുക്കാനായിട്ട് പറ്റില്ല. ഇക്കാര്യത്തിൽ തികഞ്ഞ ജാഗ്രത പുലർത്തണം. ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ഭക്തർ മുടി നന്നായി മറച്ചിരിക്കണം. അപ്പം ഇതാണ് തലയിലിടുന്ന നെറ്റൊക്കെ കിട്ടും, അല്ലേ? അപ്പൊ അത് ഇട്ടിട്ടൊക്കെ നമ്മൾ പാചകം ചെയ്താലും മുടിയൊന്നും പറന്ന് വീഴാനുള്ള സാധ്യത വരത്തില്ല. അതുകൊണ്ട് മുടി നന്നായിട്ട് മറച്ചിരിക്കണം എന്ന് പറയുന്നത്. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് മറയ്ക്കാനായിട്ട് പറ്റും മുടി. നമ്മൾ കൃഷ്ണന് വേണ്ടിയാണ് പാചകം ചെയ്യുന്നതെന്ന് ഓർക്കുകയാണെങ്കിൽ ഈ ശുചിത്വത്തിന്റെ പ്രധാന വസ്തുതകൾ പരിശീലിക്കാൻ എളുപ്പമാണ്. ഇപ്പൊ കേട്ടപ്പോ നിങ്ങൾക്ക് തോന്നിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് തോന്നിയോ ഹരേ കൃഷ്ണ? ഇല്ല. അപ്പൊ ബുദ്ധിമുട്ടാണെന്ന് തോന്നിയില്ല എങ്കിൽ അത് നല്ലതാണ്. കാരണം എന്താണ്? നമ്മൾ അത് ശീലിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല. നമ്മളിപ്പോ പൊതുവെ മലയാളികൾ, പ്രത്യേകിച്ച് മലയാളികൾ വൃത്തിബോധമുള്ളവരാണ്, അല്ലേ?
അപ്പോൾ എല്ലാം ഉം. നന്നായിട്ട് ചെയ്യുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത് വലുതായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല. പിന്നെ ടോയ്ലറ്റിൽ പോയിട്ട് വന്ന് അടുക്കളയിൽ കയറുന്ന കാര്യമാണ് പ്രധാനം. അപ്പൊ നമ്മള് അത് ഇതാണ് അതിനുള്ള പരിഹാരം കുളിച്ചിട്ടേ എന്താന്ന് പാടുള്ളൂ. വെച്ചാൽ കുളിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഡ്രസ്സും അതേപോലെ ആ ഡ്രസ്സ് ഇടരുതെന്നാണ്. അപ്പൊ നമ്മൾ ആ ഡ്രസ്സ് മാറ്റിയിട്ട് നമ്മളിപ്പോ രാവിലെ എടുത്ത ഡ്രസ്സ് ആണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നിയാൽ നമ്മൾ എന്ത് ചെയ്യുക, ആ ഡ്രസ്സ് ഊരി വെച്ചിട്ട് നമുക്ക് ടോയ്ലറ്റിൽ പോയി ദേഹത്ത് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് അല്ലേ ഒന്ന് ജസ്റ്റ് ഒന്ന് കുളി വരും. അപ്പൊ ഇവിടെ പ്രത്യേകിച്ച് പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ ഈ ചില സ്ഥലങ്ങളിലുള്ള ആളുകൾക്ക് ഒട്ടും ശുചിത്വം ഇല്ല എന്നുള്ളത് ഒരു വസ്തുതയാണ് അല്ലെ. പ്രത്യേകിച്ച് വടക്കൻ പ്രദേശങ്ങളിലുള്ളവര്, പിന്നെ താഴെ ഇവിടെ തെക്കേ ഇന്ത്യയിൽ തന്നെ ചില സ്ഥലങ്ങളിലൊന്നും വലിയ വൃത്തിബോധം ഇല്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് എടുത്തിങ്ങനെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് വൃത്തിബോധം ഉള്ളത് കൊണ്ട് നമുക്ക് വലിയ പ്രശ്നം വരുന്നില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഇതുവരെയും ശ്രദ്ധിക്കാതെ പോയത് മാത്രം ശ്രദ്ധിച്ചാൽ നമുക്ക് വേണ്ടി വരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ നന്നായിട്ട് ശുചിത്വം പാലിക്കുന്ന കാരണം നിയമങ്ങളൊന്നും നമ്മൾ അധികം പാലിക്കുന്നില്ല. നമുക്കത് കാരണം ബുദ്ധിമുട്ട് വരുന്നില്ല. ഇനി നമ്മൾ ആഹാരം പാചകം ചെയ്തു ഇത് ഭഗവാന് അർപ്പിക്കണം അല്ലേ. അപ്പൊ അർപ്പിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഓരോ മന്ത്രങ്ങൾ ചൊല്ലിയാണ് നമ്മൾ അർപ്പണം നടത്തുന്നത്. അപ്പൊ ആ മന്ത്രങ്ങളൊക്കെ എങ്ങനെ വേണം, എന്താണ് എന്നാണ്. നിവേദിക്കാനുള്ള എല്ലാ വസ്തുക്കളും ഭഗവാന്റെ പ്ലേറ്റുകളിലും പാനപാത്രങ്ങളിലും യഥാവിധി വച്ചതിന് ശേഷം അവ ആൾത്തറിൽ വെക്കണം. നമ്മള് ക്ഷേത്രത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ വലിയ ഒരു താലം ഉണ്ടായിരുന്നാല് ചെറിയ ചെറിയ പാത്രങ്ങൾ താലത്തിൽ അല്ലേ, വലിയ ഒരു താലം ശരിക്ക് ബ്രാസിന്റെ താലം വേണമെന്നാണ്. താലവും പാത്രങ്ങളൊക്കെ ബ്രാസ് ആയിരിക്കണമെന്നാണ് പറയുന്നത്. ബ്രാസ് ഇല്ലെങ്കിൽ അലുമിനിയം എന്താണെങ്കിലും ഉപയോഗിക്കാൻ പാടില്ല. സ്റ്റീലും പാടില്ല എന്നാണ് പറയുന്നത്. ഗ്ലാസ് ഐറ്റംസും പാടില്ല എന്നാണ്. അപ്പം നമ്മൾ അങ്ങേയറ്റം സ്റ്റീല് ഉപയോഗിക്കാം ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ആ വലിയ ഒരു താല അല്ലെങ്കിൽ വലിയ ഒരു പ്ലേറ്റ് ആണെങ്കിൽ അതിലൊരു വലിയ ബൗള് ആണെങ്കിൽ നമുക്ക് ചോറ് തുടങ്ങിയതൊക്കെ ആ ബൗളിൽ വെക്കാം അല്ലെ. അത് കഴിഞ്ഞിട്ട് ചുറ്റും നമുക്ക് എന്താണ് ചെറിയ ചെറിയ ബൗൾസ് കാണും. അത് നമ്മൾ സെറ്റായിട്ട് തന്നെ കിട്ടും. ആ ബൗൾസിൽ ഓരോരോ കറികൾ വെക്കാം. അതേപോലെ 2-3 ഗ്ലാസ് എന്ന് പറഞ്ഞാൽ സ്റ്റീല്, ശരിക്കും ബ്രാസ് ആണ്, അതില്ലെങ്കിൽ സ്റ്റീല്. അപ്പൊ അതില് നമുക്ക് എന്ത് വെക്കാം, സംഭാരം ഉണ്ടാക്കാം, പായസം വെക്കാം അല്ലെ, പിന്നെ വെള്ളം വെക്കാം. ഇത് 3 മസ്റ്റാണ്. പായസവും പിന്നെ സംഭാരവും അല്ലെങ്കിൽ തൈര് അല്ലെ, പിന്നെ ഏതാണ് വെള്ളം. ഇത് 3. ഇതിലെല്ലാം നമ്മൾ എന്തിടണം, തുളസി ഇല ഇടണം എന്നാണ്. ഓരോന്നിലും തുളസി ഇല ഇട്ടാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ ഒരു തുളസി ഇലയെങ്കിലും വേണം. പക്ഷെ എല്ലാത്തിലും വെക്കുകയാണ് ക്ഷേത്രത്തിലെല്ലാം പതിവ്. അങ്ങനെ വെക്കണമെന്നാണ് പറയുന്നത്. തുളസി ഇല വയ്ക്കുന്നതാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇതിലെല്ലാം വെച്ചിട്ട് നമ്മൾ നല്ലൊരു തുണി ഉണ്ടായിരിക്കും, നല്ലൊരു തുണിയിൽ കവർ ചെയ്യും. അതിന്റെ പുറത്ത് ഇങ്ങനെ ഇടും. ഉണ്ടാക്കുന്ന സാധനം ഒന്നും നമ്മൾ തുറന്നിടത്തില്ല. കാരണം എന്താ, ഈച്ചയുടെയൊക്കെ ശല്യം കാണും അല്ലേ. അതുകൊണ്ട് നമ്മൾ പാചകം ചെയ്യുന്ന സാധനങ്ങളൊക്കെ അടച്ചു വെക്കും. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ആ താലത്തില് ഓരോ ബൗളിലായിട്ട് ഓരോ സാധനം എടുത്ത് അതിന് അകത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുന്ന, ആ തുണി ഇട്ടപ്പോഴേ കവർ ചെയ്ത് വെക്കും. ഓരോന്നുണ്ടാക്കുമ്പോഴും വച്ച് കവർ ചെയ്തിട്ടിരിക്കും. അപ്പൊ എല്ലാം ഉണ്ടാക്കി കഴിയുമ്പോഴാണ് ആ പ്രഭു അല്ലെ, പൂജ ചെയ്യുന്ന പ്രഭു വന്ന് കൊണ്ടുപോകുന്നത്. അപ്പൊ അത് കൊണ്ടുപോകാനായിട്ട് ഒരു എന്താണ് ഇങ്ങനെ നീക്കിക്കൊണ്ട് പോകുന്ന ഒരു ഫ്രിഡ്ജ് പോലെയുള്ള ഒരു സാധനമുണ്ട്. ഫ്രിഡ്ജല്ല, അതേപോലെ റോളറുള്ള ഒരു സാധനമുണ്ട്. അതിനകത്ത് വെച്ച് അടച്ചാണ് ഇവിടെ കൊണ്ടുപോകുന്നത്, ആൾട്ടറിൽ കൊണ്ടുപോകുന്നത്. കിച്ചണിൽ നിന്ന് ആൾട്ടർ, അല്ലാതെ നമ്മളിങ്ങനെ എടുത്ത് കയ്യിൽ ഇങ്ങനെ കൊണ്ടുപോകാറില്ല. എന്ത് സാധനമാണെങ്കിലും ഒരു പ്രായപൂർത്തിയായ ആളിന് കഴിക്കാനുള്ള സാധനം നമ്മൾ വെക്കണമെന്നാണ്. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിലൊക്കെ കണ്ടിട്ടുള്ളത് വലിയ ഒരു ബൗളിട്ടിട്ട് അതിൽ ചോറിങ്ങനെ നിറച്ച് വെച്ചിട്ട് ആ ബൗളിങ്ങനെ കമഴ്ത്തി വെക്കും. കമഴ്ത്തിയിട്ട് ബൗൾ അങ്ങ് മാറ്റുക. അപ്പൊ ചില ഹോട്ടലുകളിൽ നമുക്ക് കണ്ടിട്ടില്ലേ നല്ല ഒരു ഇതില് ചോറ് തരുന്നത്, ഒരു നല്ല റൗണ്ടായിട്ട് ചോറ് തരുന്നത്. തമിഴ്നാട്ടിലൊക്കെ പോയാൽ അങ്ങനെ കാണാനായിട്ട് സാധിക്കും.
അപ്പൊ അങ്ങനെയാണ് നമ്മളല്ലാതെ പാത്രത്തിൽ ഇങ്ങനെ ബൗളിൽ വെക്കത്തില്ല. ബൗളിൽ നിറച്ചെടുത്തിട്ട് ആ ബൗളിൽ തല കീഴായിട്ട് പാത്രത്തിൽ വെച്ചിട്ട് ബൗൾ അങ്ങ് മാറ്റാം. അപ്പൊ നല്ല റൗണ്ട് ഷേപ്പിൽ ചോറൊക്കെ ഇരിക്കും. അപ്പം അഡൽട്ടിന് കഴിക്കാനുള്ള ഭക്ഷണം നമ്മൾ കൊടുക്കണം. ഇപ്പൊ ദോശ ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ 4 വയ്ക്കാം, അല്ലെ? ഇഡലി അങ്ങനെയൊക്കെ ഉള്ളത്. പുട്ടൊക്കെ ആണെങ്കിൽ നല്ല ഒരു വലിയ കുറ്റിപ്പുട്ട് ഒക്കെ വയ്ക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഒരു അഡൽട്ട് ആയിട്ടുള്ള ആളിന് കഴിക്കേണ്ട ഭക്ഷണം നമ്മൾ വെക്കണമെന്നാണ്. ഇടത് കൈകൊണ്ട് മണി മുഴക്കുമ്പോൾ അരക്കെട്ടിന് മുകളിൽ മണി പിടിക്കണം. ഭഗവാനെ സേവിക്കുന്നതിൽ സ്വന്തം ഗുരുവിനെ സഹായിക്കാൻ അനുവാദം ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ ആത്മീയ ഗുരുവിന്റെ പ്രണാമ മന്ത്രങ്ങൾ 3 പ്രാവശ്യം ജപിക്കുക. അപ്പൊ ഇത് അവിടെ കൊണ്ടുപോയി വച്ചതിന് ശേഷം നമ്മൾ എന്താണ് വയ്ക്കുമ്പോഴും നമ്മൾ കൈയൊക്കെ കഴുകി ഒക്കെയാണ് എടുക്കുന്നത്. മണിയാണെങ്കിലും മണിയിലും നമ്മൾ ആവാഹിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഉണ്ടായിരിക്കും. അത് സ്പൂണും ഉണ്ടല്ലോ, അത് തളിച്ചിട്ടാണ് മണി വരെ എടുക്കുന്നത്. അപ്പൊ അവിടെ പിന്നെ വേറൊരു ബൗളിൽ നമുക്ക് കൈ കഴുകാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു ഡ്രോപ്പ് വെള്ളം എടുത്ത് ഇങ്ങനെ നമ്മൾ ആക്കിയാൽ മതി. അപ്പൊ കഴുകി എന്നുള്ള എല്ലാം നമ്മൾ സിംബോളിക് ആയിട്ടാണ്. അല്ലെങ്കിൽ കൈ വൃത്തിയായിരിക്കണം. എന്നാലും നമ്മൾ ആൾട്ടറിൽ പോകുമ്പോൾ നമ്മൾ ഒന്നും കൂടെ കൈ ശരിയാക്കും. അപ്പൊ നമ്മൾ എടുക്കുന്ന സാധനങ്ങളെല്ലാം അതേപോലെ വൃത്തിയാക്കും. പിന്നെ ഒരു വച്ചിരിക്കുന്ന പാത്രത്തിൽ നിന്ന് പിന്നെ ഇതിലാണ് സ്പൂണില് വെള്ളം എടുത്ത് ഇതിലെല്ലാം ഒന്ന് നമ്മളിങ്ങനെ തളിക്കാം. അതിനെ ശുചിയാക്കുന്നത് അങ്ങനെ ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് ഇടത് കയ്യിൽ മണി പിടിച്ച് അത് നമ്മൾ അരക്കെട്ടിന് മേളിലായിട്ടാണ് പിടിക്കേണ്ടത്. താഴോട്ട് പിടിക്കാൻ പാടില്ല എന്നാണ്. എന്നിട്ട് ഗുരുവിനെയാണ് നമ്മൾ ആദ്യം പ്രണാമ മന്ത്രങ്ങൾ ചൊല്ലുന്നത്. ഈ മന്ത്രം എല്ലാവർക്കും അറിയാം. എന്താണ് മന്ത്രം? വായിച്ചോളൂ. പാദായ കൃഷ്ണായ ഭൂതലേ സ്വാമിനിരുനാമിനെ അല്ലേ? നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണ. അപ്പൊ നമ്മള് പിന്നെ ആദ്യം ചെയ്യുന്നത് നമ്മുടെ ഗുരുവിന്റെ പേരും ഇവിടെ പറയണമെന്നാണ്. അപ്പൊ നമ്മൾ ഇവിടെ പരംഗുരുവിന്റെ ദീക്ഷ എടുത്തവരാണെങ്കിൽ നമ്മൾ ഏത് ഗുരുവിൽ നിന്നാണ് ദീക്ഷ എടുത്തതെന്ന് വെച്ചാൽ ദീക്ഷാഗുരുവിനെ നമ്മൾ നമസ്കരിക്കും. അതെന്താണ്? അത് ഏതാണ്? അപ്പൊ നാം ഇത് ചൊല്ലുമ്പോ കേട്ടിട്ടുണ്ടായിരിക്കും. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ശ്രീമത് ജയപതാക സ്വാമി നാമിന്. ഞാൻ ജയപതാക സ്വാമി എന്നാണ് എടുത്തത് നാമിന്. പിന്നെ ഏതാണ്? നമ ആചാര്യപാദായ നിധായ കൃപപ്രദായിന് ഗൗരകഥാധാമതായ നഗരഗ്രാമതാരിന്. അതാണ് ജയപതാക സ്വാമിയുടെ ഇതാണ് പ്രണാമ മന്ത്രം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശ്രീല പ്രഭുപാദര പറയുന്നു. അപ്പൊ ഇതിന്റെ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ഭഗവാൻ കൃഷ്ണന്റെ താമരപാദങ്ങളിൽ അഭയം പ്രാപിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വളരെ പ്രിയങ്കരനായ ജയപതാക സ്വാമി ഞാൻ ആദരപൂർവ്വം പ്രണാമം അർപ്പിക്കുന്നു എന്നുള്ള. തുടർന്ന് ഭഗവാനെ സേവിക്കുന്നതിൽ അദ്ദേഹത്തെ സഹായിക്കാൻ അനുവാദം വ്യാപിച്ചുകൊണ്ട് ശ്രീല പ്രഭുപാദരുടെ പ്രണാമ മന്ത്രം. അതാണ് നിങ്ങളിപ്പോ ചൊല്ലിയത് അല്ലെ? ഇതെല്ലാം നമ്മൾ 3 തവണ ചൊല്ലണം. അതാണ് നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലെ. വായിച്ചു. ശ്രീമദ് നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി സരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ഇവിടെ ഭഗവാൻ കൃഷ്ണന്റെ താമരപാദങ്ങളിൽ അഭയം പ്രാപിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വളരെ പ്രിയങ്കരനായ അദ്ദേഹത്തിന്റെ ദിവ്യകാരുണ്യ AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദയ്ക്ക് ഞാൻ ആദരപൂർവ്വം പ്രണാമം അർപ്പിക്കുന്നു. ഇത് അതിന്റെ ബാക്കിയാണ് അല്ലെ? ഇത് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞല്ലേ? നമസ്തേ സരസ്വതേ ദേവേ ചൊല്ലിക്കഴിഞ്ഞ. അപ്പൊ അതിന്റെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. അപ്പൊ സരസ്വതി ഗോസ്വാമിയുടെ ഇപ്പൊ ശ്രീല പ്രഭുപാദരുടെ ഗുരുവാണ് അല്ലേ? ഭക്തി സിദ്ധാന്ത സരസ്വതി പ്രഭുപാദർ. അപ്പൊ ആ ഭക്തി സിദ്ധാന്ത സരസ്വതി പ്രഭുപാദരുടെ ഗോസ്വാമി പ്രഭുപാദർ എന്നും പറയും. സേവകനായ ആത്മീയ ഗുരുവെ, അങ്ങേക്ക് ഞങ്ങളുടെ ആദരപൂർവമായ പ്രണാമം.
നിങ്ങൾ ദയയുള്ളവരാണ്. അവ്യക്തിഗതവാദവും ശൂന്യവാദവും നിറഞ്ഞ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സന്ദേശം വിതരണം ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. സന്ദേശം എന്തായിരുന്നു? ചൈതന്യ മഹാപ്രഭുവിന്റെ സന്ദേശം എന്തായിരുന്നു? എന്തായിരിക്കാം? ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഹരേ കൃഷ്ണ. അതാണല്ലോ ചൈതന്യ മഹാപ്രഭു പ്രോത്സാഹിപ്പിച്ചത് അല്ലേ? ഇത് ഏതാ? ഈ നാമസങ്കീർത്തനം അല്ലെ? നാമസങ്കീർത്തനം. അപ്പൊ ഹരേ കൃഷ്ണ. തുടർന്ന് ചൈതന്യ മഹാപ്രഭുവിനോട് കരുണ അഭ്യർത്ഥിച്ച് ഇനി പറയുന്ന പ്രാർത്ഥന 3 തവണ ജപിക്കുക. ഇതെല്ലാം 3 തവണയാണ് വായിച്ചോളൂ. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണപ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷേ നമഃ. ഹരേ കൃഷ്ണ. അപ്പം നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷേ നമഃ. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിനാണ്. അല്ലയോ ഏറ്റവും ദയാലുവായ അവതാരമേ, അങ്ങ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ച ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. ശ്രീമതി രാധാറാണിയുടെ സ്വർണ്ണ നിറം ധരിച്ചുകൊണ്ട് ശുദ്ധമായ കൃഷ്ണപ്രേമം വ്യാപകമായി വിതരണം ചെയ്യുന്ന അങ്ങേക്ക് മുന്നിൽ ഞങ്ങൾ ആദരപൂർവം പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇതേതിലുള്ളതാണ്? ചൈതന്യ ചരിതാമൃതം മധ്യലീല 19-ാം അധ്യായത്തിലെ 53-ാമത്തെ ശ്ലോകമാണ് ഇത്. അതിൽ നിന്നാണ് ഇതെടുത്തിരിക്കുന്നത് എന്നാണ്. ഹരേ കൃഷ്ണ. തുടർന്ന് ഭഗവാൻ കൃഷ്ണനോട് ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് താഴെ പറയുന്ന പ്രാർത്ഥന 3 തവണ ജപിക്കുക. വായിച്ചോളൂ. നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ച ജഗദ്ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ? നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ജഗദ്ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമഃ. അതിന്റെ വ്യാഖ്യാനം: എല്ലാ ബ്രാഹ്മണ പുരുഷന്മാർക്കും ആരാധ്യമൂർത്തിയായ പശുക്കളുടെയും ബ്രാഹ്മണരുടെയും അഭ്യുദയകാംക്ഷയും സർവലോകത്തിനും എപ്പോഴും ഹിതം ചെയ്യുന്നവനുമായ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ഞാൻ ആദരപൂർവ്വം പ്രണാമം അർപ്പിക്കട്ടെ. അപ്പൊ എന്താണ്? ഗോക്കളെയും ബ്രാഹ്മണരെയും സംരക്ഷിക്കുന്നതും പിന്നെ എല്ലാവരുടെയും അഭ്യുദയകാംക്ഷയുമാണ്. സർവ്വലോകത്തിനും എപ്പോഴും നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുമാണ് ആര്? ശ്രീകൃഷ്ണ ഭഗവാൻ. ആ ഭഗവാനെ ഞാൻ ആദരപൂർവ്വം പ്രണമിക്കട്ടെ എന്നാണ്. കൃഷ്ണൻ എന്നും ഗോവിന്ദൻ എന്നും അറിയപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷന് ഞാൻ വീണ്ടും വീണ്ടും പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്നാണ് വിഷ്ണു പുരാണത്തിൽ പറയുന്നത്. അപ്പൊ എന്താണ്? ഗോവിന്ദൻ പല നാമങ്ങളിൽ അല്ലെ? സംസ്കൃത നാമം ആണല്ലേ? അപ്പൊ അങ്ങനെ അറിയപ്പെടുന്ന ഭഗവാന് എന്ത് ചെയ്യുന്നു? ഞാന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇവിടെ പരമ ദിവ്യോത്തമ പുരുഷൻ എന്നടുത്ത് പറഞ്ഞിരിക്കുന്ന പുരുഷനാണ് എന്ന് വെച്ചാല് രൂപമുണ്ട് എന്നുള്ള ദിവ്യ ഉത്തമ അല്ലെ? ദിവ്യന്മാരിൽ ഉത്തമനായിട്ടുള്ള പരമമായ ഏറ്റവും ശ്രേഷ്ഠമായ പുരുഷന് ഞാൻ വീണ്ടും വീണ്ടും പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്ന് വിഷ്ണു പുരാണം പറയുന്നു. നിവേദ്യം കുറച്ച് നിമിഷം, അതായത് കുറഞ്ഞത് 5 നിമിഷമെങ്കിലും ആൾട്ടറിൽ വയ്ക്കണം. തുടർന്ന് പ്രണാമം അർപ്പിച്ചതിന് ശേഷം അത് നീക്കം ചെയ്യണം. പ്രസാദം മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി പ്ലേറ്റ് കഴുകിയ ശേഷം ഭക്തർക്ക് പ്രസാദം വിളമ്പാവുന്നതാണ്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? നമ്മൾ 5 മിനിറ്റ് എന്ന് പറയുന്നത് 2 മാല. നമ്മൾ സാധാരണ ലിക്വിഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ഭഗവാൻ അർപ്പിക്കുന്നതെങ്കിൽ 1 മാല ജപിക്കുന്ന സമയം, അല്ല നമ്മള് മീൽസ് അല്ലെ അങ്ങനെയൊക്കെ വെള്ളം ഒക്കെയാണെങ്കിൽ 2 മാല എന്നല്ല, ഇത് 15 മിനിറ്റ് 20 മിനിറ്റ്. അത് ചിലർക്ക് 2 മാല 20 മിനിറ്റ് എടുക്കും അല്ലെ? അപ്പൊ 20 മിനിറ്റ് 2 മാല ജപിക്കുന്ന സമയം അവിടെ വയ്ക്കണം. ഇതപ്പം എന്നിട്ട് നമ്മൾ ഡോർ അടയ്ക്കും അല്ലെ? വെച്ച് കഴിഞ്ഞിട്ട് ഡോർ അടയ്ക്കാം. അത് കഴിഞ്ഞ് മാല ജപിക്കണം. 2 മാല ജപിക്കുക. എന്നിട്ട് വേണം നമ്മൾ ഓൾട്ടറിൽ നിന്ന് എടുക്കാൻ. എടുത്ത് കഴിയുമ്പോൾ ഒരു ഡിവോട്ടീന് കൊടുക്കുമ്പോൾ അതെന്തായിട്ട് മാറുന്നു? മഹാപ്രസാദമായിട്ട് മാറുന്നു. അത് വിളമ്പുന്ന രീതിയെ കുറിച്ചാണ് അടുത്ത് പറഞ്ഞിരിക്കുന്നത്. വേണ്ടെന്ന് നോക്കട്ടെ. അപ്പൊ അത് കുറച്ച് കൂടുതലുണ്ട്. അപ്പൊ നമുക്ക് നാളെ
അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. കൃഷ്ണ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ ചോദിക്കാം. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭൈരവച പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.